വെൽക്കം ടു ജീലൂസ് കിച്ചനെറ്റ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് പ്രോൺസ് റോസ്റ്റ് ആണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: പ്രോൺസ് 1/2 കിലോ, കൊച്ചുള്ളി ചതച്ചത് 10 എണ്ണം, വെളുത്തുള്ളി ചതച്ചത് 5 എണ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, 2 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില. പിന്നീട് വേണ്ടത് ആവശ്യത്തിന് തേങ്ങാക്കൊത്ത്, നാരങ്ങാനീര് 2 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മസാലപ്പൊടി 1/2 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ. ഇനി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രോൺസ് റോസ്റ്റ് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കൊരു പാൻ എടുക്കാം. പാൻ നല്ലപോലെ ചൂടായതിനു ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നാടൻ രീതിയിലുള്ളൊരു പ്രോൺസ് റോസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് അതിൻ്റെ നാടൻ ടേസ്റ്റ് കിട്ടുക. എണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം ഇതിലേക്ക് തേങ്ങാക്കൊത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തിൻ്റെ അളവൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. റോസ്റ്റ് ആയതുകൊണ്ട് നല്ലപോലെ എണ്ണ വേണം. അപ്പോൾ അത് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഒഴിക്കാം. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എത്രത്തോളം എണ്ണ ഒഴിക്കുന്നോ അത്രത്തോളം റോസ്റ്റിന് ടേസ്റ്റ് കൂടും. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മാത്രമേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാവൂ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എണ്ണക്കട നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കൊച്ചുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 10 കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. 10 മുതൽ 12 എണ്ണം എടുക്കാം. നമുക്ക് കൊച്ചുള്ളിയോ സവാള ഏതാണോ ഇഷ്ടം അതനുസരിച്ച് എടുക്കാം. ഞാനിവിടെ കൊച്ചുള്ളി ചെറിയ അളവിലാണ് എടുത്തിരിക്കുന്നത്. കാരണം കൊഞ്ചിന് നല്ലൊരു മധുരമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ സവാളയും തക്കാളിയൊക്കെ ചേർക്കുമ്പോൾ ഒന്നുകൂടെ മധുരിക്കും. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തക്കാളിക്ക് പകരം നാരങ്ങാനീരെടുത്തത്, പിന്നെ സവാളയ്ക്ക് പകരം കൊച്ചുള്ളി എടുത്തത്. പിന്നെ അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് സവാളയൊക്കെ ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കൊച്ചുള്ളി നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മാത്രമേ ഇതെല്ലാം വഴറ്റിയെടുക്കാവൂ, അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് ചതച്ചതാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മസാലപ്പൊടി. ഞാനിവിടെ 1/2 കിലോ പ്രോൺസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവിലുള്ള മസാലയാണ് പറയുന്നത്. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതുവരെ 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ റോസ്റ്റ് ആയതുകൊണ്ട് നല്ലതുപോലെ എണ്ണ ഒഴിച്ചാലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടും.
അപ്പോൾ എടുക്കാവുന്നതിൻ്റെ മാക്സിമം അളവ് കുറച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എണ്ണയുടെ അളവ് വ്യത്യാസം വരും. വെളിച്ചെണ്ണ തന്നെ ചെയ്യണമെന്നില്ല, ഒലിവ് ഓയിലും സൺഫ്ലവർ ഓയിലും ചെയ്തെടുക്കാവുന്നതാണ്. നാടൻ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പ്രോൺസ് ഇട്ട് കൊടുക്കാം. അര കിലോ പ്രോൺസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പ്രോൺസിൻ്റെ ഡ്രൈ ആയിട്ടുള്ള റെസിപ്പി ചെയ്യുമ്പോൾ വെള്ളം ഒഴിക്കാതെ ചെയ്യുക. കാരണം പ്രോൺസിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി നല്ലതുപോലെ വെന്തോളും. നമ്മൾ സെപ്പറേറ്റ് വെള്ളം ഒഴിച്ചുകൂടെ വേവിച്ച് കഴിഞ്ഞാൽ പ്രോൺസ് ഹാർഡായി പോവും. ശരിക്കും ഒരു റബ്ബറി ടെക്സ്ചറായി പോവും. അതുകൊണ്ട് 5 മുതൽ 10 മിനിറ്റ് വരെയാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം. അതിൽ കൂടുതൽ നമ്മൾ കുക്ക് ചെയ്യരുത്. ഓവർ കുക്കായാൽ కొంచెం ഹാർഡായി പോകും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് 5 മുതൽ 10 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഇടയ്ക്ക് തോന്നി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ കുറച്ച് നല്ലപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. കൊഞ്ചൊരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും അടച്ചു വെക്കാം. കൊഞ്ചാണെങ്കിലും കക്കയാണെങ്കിലും ഞണ്ടാണെങ്കിലും ഇതിനൊന്നും ഒരുപാട് കുക്കിംഗ് ടൈം ഒന്നുമില്ല. പ്രത്യേകിച്ച് കക്ക, കൊഞ്ച് എന്നിവയാണ് ഓവർ കുക്കാകുമ്പോൾ ഹാർഡായി പോകുന്നത്. അടച്ചു വെച്ച് വീണ്ടും വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് ആവാറായി. കൊഞ്ച് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ നാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ നീരിന് പകരം തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ മധുരിക്കും. അതുകൊണ്ടാണ് ഞാൻ നാരങ്ങ നീരെടുത്തത്. ഇപ്പോൾ ശരിക്കും റോസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഉള്ള എണ്ണയിൽ തന്നെ റോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് 2-3 മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ എക്സ്ട്രാ എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് വറ്റി ഒന്നുകൂടെ പ്രോൺസ് ഡ്രൈ ആവും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ എണ്ണയോട് ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് സ്പൈസി ആയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് 1/4 ടീസ്പൂൺ 1/2 ടീസ്പൂൺ ആയിട്ട് കുറയ്ക്കാം. ശരിക്കും റോസ്റ്റ് ഇതൊക്കെ ചെയ്തെടുക്കുമ്പോൾ ശരിക്കും നമ്മുടെ ഈ മസാലയിൽ കൊഞ്ച് പൊതിഞ്ഞിരിക്കണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇപ്പോൾ ഓരോ കൊഞ്ചെടുത്താലും നമ്മൾ മസാല എല്ലാം ഇതിൽ നല്ലതായിട്ട് പൊതിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പാകത്തിന് ഡ്രൈ ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മസാലയോടെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ 1/2 ടീസ്പൂൺ മസാലയാണ് എടുത്തിരുന്നത്. ഞാൻ ഇനി 1/2 ടീസ്പൂൺ മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിപ്പോൾ നിങ്ങളുടെ ഇഷ്ടം. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം അടച്ചു വെക്കാം. അടച്ചു വെക്കുന്നത് ആ കറിവേപ്പിലയുടെ ഫ്ലേവറെല്ലാം ഇതിലിറങ്ങാനും ആ ചൂടിൽ ഒന്നുകൂടി ഇതൊന്ന് ഡ്രൈ ആവാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ നാടൻ രീതിയിലുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോൺസ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അതിനുശേഷം കമൻറ്റ്സ് അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, താങ്ക് യു.